ഒന്നാമത്തെ പാഠം പരിചയപ്പെടാം. ലോകം എത്ര സുന്ദരം! ഈ ലോകത്തിൽ എത്രയെത്ര നിറങ്ങളുണ്ടെന്നറിയാമോ? ഇപ്പോൾ നമ്മൾ കാണുന്ന പൂവിന്റെ നിറം മഞ്ഞയാണ്. ഈ വിടരുന്ന പൂവിന്റെ നിറം ഏതാണ്? ചുവപ്പ്. ഈ പൂവിന്റെ നിറം നമുക്കെല്ലാവർക്കും അറിയാം, വെള്ളം. ഈ പൂവിന്റെ നിറമാണ് റോസ്. ചെറുതും വലുതും മണമുള്ളതും മണമില്ലാത്തതുമായ പൂക്കൾ. ഹായ്, എത്ര മനോഹരമായിരിക്കുന്നു ഈ പൂക്കൾ! സസ്യലതാദികളും പുല്ലും പൂവും പൂന്തോപ്പും സുന്ദര സസ്യലതാദികളും നിറയും മോഹനമീലോകം ദൈവത്തിൻ കരവിരുതല്ലോ നിറയും മോഹനമീലോകം ദൈവത്തിൻ കരവിരുതല്ലോ ദൈവത്തിന്റെ സൃഷ്ടി എത്ര മനോഹരം! സൃഷ്ടിജാലങ്ങളെ പരിചയപ്പെടാം. പകൽ വെളിച്ചം നൽകുവാൻ സൂര്യൻ, രാത്രിയിൽ പ്രകാശം തരുവാൻ ചന്ദ്രനും നക്ഷത്രങ്ങളും, പാടുന്ന കുയിലുകൾ, ആടുന്ന മയിലുകൾ, എല്ലാം എത്ര മനോഹരമായിരിക്കുന്നു! മധുരമുള്ള പഴങ്ങൾ, രുചിയുള്ള കായ്കൾ. ഇനി നമുക്കൊരു പാട്ട് പാടിയാലോ? മഴയേ മഞ്ഞേ താരകളെ, ചൂടേ കാറ്റേ എരിതീയേ. മഴയേ മഞ്ഞേ താരകളെ, ചൂടേ കാറ്റേ എരിതീയേ. കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ. കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ. മഴയേ മഞ്ഞേ താരകളെ, ചൂടേ കാറ്റേ ഇരുതീയേ. കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ. കൈകൾ കൂപ്പാം. ദൈവമേ, അങ്ങ് രൂപം കൊടുത്തതെല്ലാം എത്ര മനോഹരം! അങ്ങേക്ക് നന്ദി. ഈ കുട്ടയിലെ പഴങ്ങൾക്ക് നമുക്ക് നിറം കൊടുക്കാം.
മനഃപാഠമാക്കാം. കർത്താവിന് നന്ദി പറയുവിൻ, എന്തെന്നാൽ അവിടുന്ന് നല്ലവനാകുന്നു. കർത്താവിന് നന്ദി പറയുവിൻ, എന്തെന്നാൽ അവിടുന്ന് നല്ലവനാകുന്നു. 107 സങ്കീർത്തനം 1 വാക്യം. സ്വന്തമാക്കേണ്ട ബോധ്യങ്ങൾ. ഈ ലോകം എത്ര മനോഹരം, വൈവിധ്യമാർന്ന സൃഷ്ടിജാലം. സ്വന്തമാക്കേണ്ട മനോഭാവം. മനോഹരമായ ഈ പ്രപഞ്ചം നൽകിയ ദൈവത്തോടുള്ള നന്ദിയുടെ മനോഭാവം. സ്വന്തമാക്കേണ്ട ശീലം. പൂക്കളെയും ജീവജാലങ്ങളെയും കാണുമ്പോൾ ദൈവത്തിന് നന്ദി പറയും.